നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരാണും പെണ്ണും തമ്മിൽ ഇഷ്ടത്തിലായാൽ തന്നെ അവർക്ക് ഒന്നുചേരാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കെയാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭൂമിയിൽ എത്തപ്പെട്ട ഒരു ഏലിയൻ പെണ്ണ് ഒരു മനുഷ്യ ചെറുക്കനുമായി പ്രണയത്തിലാവുന്നത്. അവരുടെ പ്രണയത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന കഥ പറഞ്ഞ് 2020 റിലീസായ മൈ ഗേൾ ഫ്രണ്ട് ഇസ് അൻ ഏലിയൻ എന്ന സീരീസ് ആണ് നമ്മൾ ഈ ചാനലിലൂടെ ഇനി കാണാൻ പോകുന്നത്. കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുള്ള ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനലും അതോടൊപ്പം തന്നെ മൂവി മാനിയ എന്ന നമ്മുടെ മറ്റൊരു ചാനലും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിനു മുന്നത്തെ എപ്പിസോഡ് കാണാതെ ഇത് കണ്ടുകഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല, അതുകൊണ്ട് മുന്നത്തെ എപ്പിസോഡിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഐക്കാർഡിലും ഒക്കെ കൊടുത്തേക്കാം, അതൊന്ന് കയറി കണ്ട ശേഷം ഈ വീഡിയോ കാണുക. അങ്ങനെ ചായ് ഫെങ്ങുമായി ഒരുപാട് ക്ലോസ് ആയി ഇങ്ങനെ നിൽക്കുന്ന സമയം ഫെങ് ചായയോട് ചോദിക്കുന്നുണ്ട് ലീ എന്ത് ചെയ്യുന്നു. ആ സിറ്റുവേഷനിൽ മറ്റൊന്നും ചിന്തിക്കാതെ ചായ് ലീ ഉള്ള സ്ഥലം ഫെങ്ങിന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഫെങ് ലീയെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. ഫെങ് പോയി കഴിയുമ്പോഴാണ് ചായക്ക് ബോധം വരുന്നത്. ഞാൻ എന്ത് പണിയാ കാണിച്ചത്? അയാൾ ഇനി അവിടെ ചെന്ന് ലീയെ പിടിച്ച് വീണ്ടും പൂട്ടിയിടുവല്ലോ. അയാൾ എത്തുന്നതിന് മുമ്പ് ലീയുടെ അടുത്ത് എത്തണമെന്നും പറഞ്ഞു ചായ് അവളുടെ സൂപ്പർ പവേഴ്സ് ഉപയോഗിച്ച് ഒരു സെക്കൻഡ് കൊണ്ട് ലീ ഉള്ള സ്ഥലത്തെത്തുന്നു. ലീ ഇപ്പോ ഉള്ളത് ഒരു റെസ്റ്റോറന്റിലാണ്. അവിടെ അവന്റെ പതിവ് കലാപരിപാടിയായ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ലീ. നിന്നെ പൂട്ടിയിട്ട് ആ ബിസിനസ്സുകാരൻ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക, വേഗം തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോക്കോ, ഇല്ല അയാള് വീണ്ടും നിന്നെ പൂട്ടിയിടും എന്നെല്ലാം ചായ് ലീയുടെ അടുത്ത് പറയുന്നു. അത് കേൾക്കുമ്പോ ലീ പറയുന്നുണ്ട് ഈ സ്ഥലം ആരും അങ്ങനെ എളുപ്പം നിന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല, നീ ടെൻഷൻ അടിക്കാതെ ഇവിടെ ഇരിയെന്നും പറഞ്ഞ് ചായയെ പിടിച്ചിരുത്തുന്നു. എന്നിട്ട് ഇവര് തമ്മിൽ സംസാരിക്കുകയാണ്. ലീ ചായയോട് അവളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുമ്പോ ചായ് എന്തൊക്കെയോ പറയുന്നു. ലീക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. നിന്നോട് എപ്പോ എന്ത് ചോദിച്ചാലും പരസ്പര ബന്ധമില്ലാതെ വളവള സംസാരിക്കുകയാണല്ലോ, നീ എന്താ വല്ല ഏലിയനുമാണോ എന്ന് ലീ ചോദിക്കുമ്പോ ചായ് സ്വല്പം ഞെട്ടലോടെ നിനക്കത് മനസ്സിലായോ, ഞാൻ ഭയങ്കര രഹസ്യമാക്കി വെച്ചിരുന്ന കാര്യം അല്ല നീ അത് കണ്ടുപിടിച്ചല്ലോ എന്നെല്ലാം പറയുന്നു. നീ ഏലിയനാണോ, അപ്പൊ നീ ഏത് പ്ലാനറ്റിൽ നിന്നാ വരുന്നതെന്ന് ലീ ഒരു തമാശയായി ചായയോട് ചോദിക്കുമ്പോ ചായ് പറയുന്നുണ്ട് അവളുടെ പ്ലാനറ്റിന്റെ പേര് കേപ് ടൗൺ എന്നാണെന്ന്. അത് കേട്ട് ചിരിയോടെ ഞാനും ഒരു ഏലിയൻ ആണെന്ന് ലീ പറയുന്നു. അത് കേൾക്കുമ്പോൾ ചായക്ക് ഒരുപാട് സന്തോഷമാവുന്നു. നിന്റെ പ്ലാനറ്റിന്റെ പേരെന്താണെന്ന് ചായ് ലീയോട് ചോദിക്കുമ്പോ എന്റെ പ്ലാനറ്റിന്റെ പേര് 625 എന്നാണെന്ന് ലീ ചുമ്മാ അങ്ങ് തട്ടിവിടുന്നു. അങ്ങനെ ഒരു പ്ലാനറ്റിനെ പറ്റി ഞാൻ കേട്ടിട്ടേ ഇല്ലല്ലോ എന്ന് ചായ് പറയുമ്പോൾ അത് വളരെ ചെറിയൊരു പ്ലാനറ്റാണ്, ഇത് ഇത്രയുള്ളൂ എന്ന് ലീ പറയുമ്പോൾ ചായയും അവന്റെ വിരലിൽ ഇങ്ങനെ തൊടാൻ വരുന്നു. ആ സമയത്ത് അവളുടെ കയ്യിൽ ഗ്ലൗസ് കിടക്കുന്നത് ലീ ശ്രദ്ധിക്കുന്നു. നീ എന്തിനാണ് ഇങ്ങനെ ഗ്ലൗസ് ഇട്ടിരിക്കുന്നത് എന്ന് ലീയുടെ ചോദ്യത്തിന് ചായ് പറയുന്നത് ഞാൻ ഒരു ഏലിയൻ ആയതുകൊണ്ട് തന്നെ എന്റെ ബെയർ ഹാൻഡ്സ് കൊണ്ട് ഞാൻ മറ്റു മനുഷ്യരെ തൊട്ടു കഴിഞ്ഞാല് ഇവിടെ പലതും നടക്കുമെന്ന്. അത് കേൾക്കുന്ന ലീക്ക് ഇൻട്രസ്റ്റ് ആവുന്നു. പലതും നടക്കുമെന്നോ, എന്തായിരിക്കും നടക്കുക എന്ന് ലീ ചോദിക്കുമ്പോ അത് ഞാൻ പറഞ്ഞു തന്നാ മതിയോ എന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. ഇവര് രണ്ടുപേരും അങ്ങോട്ട് നോക്കുമ്പോ ദേ നിക്കുന്നു ഫെങ്ങ്. ഫെങ്ങിനെ കണ്ട ഉടനെ തന്നെ ചായ് ഇരുമ്പ് കാന്തത്തിൽ അട്രാക്റ്റഡ് ആവുന്ന പോലെ അവന്റെ അടുത്തോട്ട് ഇങ്ങനെ പതിയെ പതിയെ ചെല്ലാണ്. ഫെങ് ഉടനെ ചായയെ തള്ളി നീക്കിയിട്ട് ലീയുടെ അടുത്ത് പറയാണ് മര്യാദയ്ക്ക് നീ എന്റെ കൂടെ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ എനിക്ക് നിന്നെ വലിച്ചടിച്ച് കൊണ്ടുപോകേണ്ടി വരുമെന്ന്. അത് കേൾക്കുമ്പോഴാണ് ചായക്ക് മനസ്സിലാവുന്നത് ഫെങ്ങും ലീയും ബ്രദേഴ്സ് ആണെന്ന്. എന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇവരുടെ വീട്ടിൽ കാണും, അതുകൊണ്ട് എങ്ങനെയും ഇവരുടെ വീട്ടിൽ എത്തപ്പെടണമെന്ന് ചായ് മനസ്സിലുറപ്പിക്കുന്നു. അവൾ ഉടനെ ഫെങ്ങിന്റെ കാല് പിടിച്ചിട്ട് ലീ അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫ്രണ്ടാണെന്നും അതുകൊണ്ട് അവനെ ഇവിടുന്ന് കൊണ്ടുപോവാണെങ്കിൽ അവളെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് കരയുന്നു. അത് കണ്ട ഉടനെ ലീയും ഫെങ്ങിന്റെ മറ്റേ കാല് പിടിച്ചുകൊണ്ട് എന്നെ ഇവിടുന്ന് കൊണ്ടുപോവാണെങ്കിൽ ചായയും കൂടെ കൊണ്ടുവരണം, ചായ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ഇനി ഒരു പടം പോലും വരക്കില്ല എന്നെല്ലാം പറഞ്ഞ് ഫെങ്ങിനെ പേടിപ്പിക്കാൻ നോക്കുന്നു. അങ്ങനെ ഈ രണ്ടുപേരുടെയും തൊല്ല സഹിക്കാൻ വയ്യാതെ ഫെങ് ചായയും വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി കഴിയുമ്പോൾ ചായക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു റൂം കൊടുക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ റൂമിലേക്ക് പോകുന്നു. ചായ് അവൾക്ക് കിട്ടിയ റൂമിലെ ബെഡിൽ കിടന്ന് തലകുത്തി മറിഞ്ഞ് കുറെ എൻജോയ് ചെയ്തിട്ട് പിന്നീട് അവളുടെ ആ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഈ പരിസരത്ത് എങ്ങാനും ഉണ്ടോ എന്നറിയാനായിട്ട് അത് ട്രാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഈ റൂമിൽ ഇല്ല എന്ന്. അതുകൊണ്ട് ഇവള് അടുത്ത റൂമിൽ സെർച്ച് ചെയ്യാനായി പോകുന്നു. ഇവള് നേരെ ചെന്ന് കയറുന്നത് ഫെങ്ങിന്റെ റൂമിലാണ്. ആ സമയത്ത് ഫെങ് കുളിക്കുകയായിരുന്നു. കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തപ്പം വന്ന ചായ് ഫെങ്ങിന്റെ കുളി കണ്ടപ്പോ കുറച്ചു നേരം അത് നോക്കി നിൽക്കുന്നു. പക്ഷെ പെട്ടെന്ന് വന്ന കാര്യം നടക്കണമല്ലോ എന്ന് ആലോചിച്ച് തപ്പാൻ തുടങ്ങുന്നു. അവളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുറിയില് എന്തോ സൗണ്ട് ഫെങ് കേൾക്കുന്നുണ്ട്. അവൻ കുളിച്ചു കഴിഞ്ഞ് സൗണ്ട് കേട്ട ഭാഗത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ ചായ അവളുടെ മാജിക് പവേഴ്സ് ഉപയോഗിച്ച് അലമ്പാക്കിയിട്ടിരുന്ന എല്ലാ കാര്യങ്ങളും നീറ്റ് ആക്കി വെക്കുകയാണ്. ഫെങ് വന്ന് നോക്കുമ്പോ എല്ലാ കാര്യങ്ങളും നീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഒരു ബുക്ക് ദേ തന്നെ പറഞ്ഞ് ഷെൽഫിൽ പോയിരിക്കുന്നു. അത് കാണുന്ന ഫെങ് എന്റെ ഈശ്വര ഇവിടെ എന്തൊക്കെയായി നടക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കുന്നു. പിന്നീട് ഫെങ് ഉറങ്ങാൻ കിടക്കുന്നു. ഇതേ സമയം
ആ വീട്ടിലെ മറ്റു മുറികളിലെല്ലാം അവളുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തപ്പുന്നുണ്ട്. പക്ഷെ അത് കിട്ടുന്നില്ല. ഇനി ഒരു പക്ഷേ ഫെങ് അവന്റെ ഡ്രസ്സിനകത്ത് വല്ല മുളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ എന്ന് ചായ് ചിന്തിക്കുന്നു. ഫെങ് ഉറങ്ങിക്കിടക്കുന്നിടത്തേക്ക് ചായ് വന്ന് അവന്റെ ബോഡി അവളുടെ പവേഴ്സ് കൊണ്ട് സ്കാൻ ചെയ്ത് അവന്റെ ഡ്രസ്സിലെങ്ങാനും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഈ സമയത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ഫെങ് ഉണർന്ന് ചായയെ ബെഡിലേക്ക് വലിച്ചിട്ട് അവളെ ലോക്ക് ചെയ്ത് വെക്കുന്നു. എനിക്ക് നിന്നെ ആദ്യം കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം തോന്നിയതാ. സത്യം പറ നീ ഇവിടെ മോഷ്ടിക്കാൻ വന്നതല്ലേ എന്ന് ചോദിക്കുന്നു. ചായ അതിനൊന്നും പ്രോപ്പറായിട്ട് ഉത്തരം കൊടുക്കാതെ ഫെങ്ങിനെ കണ്ടു മയങ്ങി പിന്നെയും ചുമ്മാ വാചകടിച്ചോണ്ടിരിക്കുന്നു. അത് കേട്ട് ദേഷ്യം വന്ന ഫെങ് അവന്റെ സെക്യൂരിറ്റി ഗാർഡ്സിനെ വിളിച്ച് ചായയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറയുന്നു. സെക്യൂരിറ്റി ഗാർഡ്സ് ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്ന സമയത്ത് ചായ് ഫെങ്ങിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് ഇപ്പൊ പറഞ്ഞുവിട്ട ഉറപ്പായിട്ടും അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ലീഡെടുത്ത് പറയേണ്ടി വരുമെന്നല്ല. പക്ഷെ ഫെങ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയ ചായ് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ഫെങ്ങിന്റെ ഒക്കെ ശ്രദ്ധ മാറ്റിയിട്ട് അവിടെ നിന്ന് അവളുടെ പവേഴ്സ് ഉപയോഗിച്ച് മാഞ്ഞു പോകുന്നു. അങ്ങനെ അടുത്ത ദിവസം നേരം വെളുത്ത് കഴിയുമ്പോ ചായ് അവൾക്ക് കൊടുത്ത റൂമിൽ കാണാത്തത് കൊണ്ട് ലീ നേരെ ഫെങ്ങിനോട് വന്ന് ചോദിക്കുന്നുണ്ട് ചായ് എന്ത് ചെയ്യുന്നു. അവളെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിട്ടുവെന്ന് ഫെങ് പറയുന്നു. നിന്റെ എക്സിബിഷൻ ഡേറ്റ് അടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നീ നിന്റെ പടം വരയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, കണ്ടവരെ പറ്റിയൊന്നും ആലോചിക്കേണ്ടെന്ന് പറഞ്ഞ് ലീയെ വീണ്ടും പഴയ പോലെ പൂട്ടിയിടുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഫെങ്ങിന്റെ സ്റ്റെപ്പ് മദർ അതായത് ലീയുടെ സ്വന്തം അമ്മ അവരുടെ ബ്രദറിനോട് സംസാരിക്കുന്നതാണ്. ഇവരുടെ ബ്രദറാണ് ഫെങ്ങിന്റെ ഒക്കെ കമ്പനിയിലെ മാനേജറായിട്ട് ജോലി നോക്കുന്നത്. ഫെങ്ങിന്റെ രണ്ടാനമ്മ ആയതുകൊണ്ട് തന്നെ ഫെങ്ങിനോട് അവർക്ക് യാതൊരു താല്പര്യമില്ല. അവർക്ക് ഇഷ്ടം മുഴുവൻ അവരുടെ മകനായ ലീയോടാണ്. ഈ കമ്പനിയും സ്വത്തും എല്ലാം ഫെങ്ങിന്റേത് മാത്രമായി പോകുമോ എന്ന പേടി ഇവർക്കുണ്ട്. അതുകൊണ്ട് ഇവരെങ്ങനെയും ലീയെ ഈ ബിസിനസ്സിലേക്ക് ഇറക്കാനായിട്ടുള്ള പ്രിപ്പറേഷനിലായിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ ഒരു എക്സിബിഷന്റെ പേരും പറഞ്ഞ് ലീയെ ഫെങ് ഇങ്ങനെ പടം വരയുടെ ലോകത്തേക്ക് മാത്രമായിട്ട് മാറ്റി നിർത്തുവാണല്ലോ. അപ്പം കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി സ്വത്തെല്ലാം കൂടി ഫെങ്ങിന്റെ കയ്യിൽ ഇരിക്കുമോ എന്ന പേടി ബ്രദറിന്റെ അടുത്ത് പറയുമ്പോൾ ആ ബ്രദർ ഇവരോട് തിരിച്ചു പറയുന്നത് അതൊന്നും പേടിക്കേണ്ട, അങ്ങനെയൊന്നും ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം ഒരിക്കലും നടക്കത്തില്ല, ഈ സ്വത്തെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ വരും. ഫെങ്ങിനാണെങ്കിൽ ഇതെല്ലാം നോക്കി നടത്താനുള്ള കഴിവൊന്നും ഫെങ്ങിനില്ല. അവൻ ഒന്നാമതേ അംനീഷ്യ ഉണ്ട് എന്ന കാര്യം ഈ സ്റ്റെപ്പ് മദറിനോട് അവരുടെ ബ്രദർ പറയുന്നു. അംനീഷ്യയുടെ കാര്യം ഈ സ്ത്രീക്ക് ഒരു പുതിയ അറിവായിരുന്നു. അവരുടനെ ഈ പറഞ്ഞത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് തെളിവ് വേണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോ അവരുടെ ബ്രദർ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ ഇപ്പൊ കാണിക്കാൻ തെളിവൊന്നുമില്ല, പക്ഷെ ഉടനെ തെളിയുമെന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് ജിയാങ് എന്നു പേരുള്ള ഒരു പെണ്ണ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നതാണ്. എന്നിട്ട് കാറിൽ കയറി ഇങ്ങനെ പോകുന്ന സമയം ഐ ആം ബാക്ക് എന്ന് ആർക്കോ മെസ്സേജ് അയക്കുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ചായയെ. ചായ് ആ റെസ്റ്റോറന്റിൽ എത്തിയിട്ട് അവിടുത്തെ ആ ഓണറിനോട് സംസാരിക്കുകയാണ്. ഓണർ പറയുന്നുണ്ട്, ഇതിനു മുൻപ് വളരെ ഡൾ ആയിട്ട് പോയ അവരുടെ ബിസിനസ് ചായ് വന്നതോടെ ഒന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നല്ല. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്നലെ ആ വലിയ ബിസിനസ്സുകാരൻ ഫെങ്ങിന്റെ വീട്ടിലായിരുന്നു എന്ന് എനിക്കറിയാം, നിങ്ങൾ തമ്മിൽ വലിയ ടൈപ്പ് ഒക്കെ അല്ലേ, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഈ കോൺട്രാക്ടിൽ നീ ഫെങ്ങിനെ കൊണ്ടൊന്ന് ഒപ്പിടിയിക്കണം. അങ്ങനെ നീ ഒപ്പിട്ട് കഴിഞ്ഞാല് പിന്നെ ഫെങ്ങിന്റെ എല്ലാ ജോലിക്കാർക്കുമുള്ള ഫുഡ് നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും, അങ്ങനെ എനിക്ക് എന്റെ ബിസിനസ് ഒരുപാട് മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന്. അത് കേൾക്കുന്ന ചായ് പറയുന്നുണ്ട്, അവൾക്ക് അയാളുമായിട്ട് വലിയ കൂട്ടൊന്നുമില്ല, അവളുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തപ്പിയാണ് അവിടെ പോയത്, അത് കിട്ടിയാലേ അവൾക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂന്നല്ല. ചായ് എന്തോ ഈ പറയുന്നതെന്നൊന്നും ഈ റെസ്റ്റോറന്റിന്റെ ഓണർക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. എങ്കിലും എങ്ങനെയെങ്കിലും ആ കോൺട്രാക്ടിൽ ഫെങ്ങിന്റെ സൈൻ വാങ്ങാനായിട്ട് ഈ ലേഡി ചായയോട് പറയാണ്, നീ ഇനിയും ഫെങ്ങിന്റെ അടുത്ത് ചെന്നിട്ട് ഫെങ്ങിന്റെ ബാഗിലും പേഴ്സിലും പോക്കറ്റിലും സോക്സിലും ഷൂവിലും ഒക്കെ തപ്പി നോക്കണം, അവിടുന്ന് എവിടുന്നേലും നീ തപ്പുന്ന സാധനം നിനക്ക് കിട്ടാതിരിക്കില്ല എന്ന്. അങ്ങനെ ചായയുടെ കയ്യില് ആ കോൺട്രാക്ട് കൊടുത്ത് അവളെ ഫെങ്ങിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. ഇതേ സമയം ഫെങ് അയാളുടെ കമ്പനിയില് ലിഫ്റ്റ് കയറാനായിട്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അയാൾക്ക് ചുറ്റുമുള്ള എല്ലാവരും മുന്നത്തെ പോലെ ഫ്രീസായി പോകുന്നു. അങ്ങനെ ഫെങ് അന്താളിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ചായ് വരുന്നത്. ഫ്രീസായി നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഫെങ് നിൽക്കുന്ന കാര്യം ചായ് ശ്രദ്ധിച്ചില്ല. അവൾ തുള്ളിച്ചാടി ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോയി കഴിയുമ്പോ ഉടനെ ഫ്രീസ് ആയവരെല്ലാം നോർമൽ ആവുന്നു. ഫെങ് ഉടനെ അവന്റെ അടുത്തുള്ള ഒരു എംപ്ലോയിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാരും ഒന്ന് സ്ട്രക്ക് ആയി പോയ പോലെ ഫീൽ ചെയ്തോ, കൂടാതെ ഒരു ഡെലിവറി ഗേൾ ഇതിലെ കൂടി ലിഫ്റ്റ് കയറി പോകുന്നതും നിങ്ങൾ കണ്ടോ എന്നും. അയാള് ഒന്നും തനിക്ക് തോന്നിയില്ലെന്നും ആരെയും കണ്ടില്ലെന്നും പറയുന്നു. അങ്ങനെ ലിഫ്റ്റ് കയറി ചായ് നേരെ ചെന്നത് ഫെങ്ങിന്റെ ഓഫീസ് മുറിയിലേക്കായിരുന്നു. അവിടെ എല്ലാം ചായ അരിച്ചു പറക്കുന്നു, പക്ഷെ അവിടെ എങ്ങും അതില്ല എന്ന് ചായക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ഫെങ് വരുന്നത് കണ്ട് ചായ് ഉടനെ പോയി ഒളിച്ചിരിക്കുന്നു. പക്ഷെ അകത്ത് കയറി വന്ന ഫെങ്ങിന് മനസ്സിലായിട്ടുണ്ട് ഈ മുറിയിൽ താനല്ലാതെ മറ്റാരോ കയറിയിട്ടുണ്ടെന്ന്. ഒളിച്ചിരിക്കുന്ന ആള് മര്യാദയ്ക്ക് എന്റെ മുന്നിൽ വന്ന് നിന്നോ എന്ന് പറയുമ്പോൾ ചായ് അവിടേക്ക് വന്ന് അവന്റെ ദേഹത്തുള്ള ബെൽറ്റ് ഊരിയെടുത്ത് അവന്റെ കൈ പുറകിലേക്ക് വെച്ച് കെട്ടിയിടുന്നു. എന്നിട്ട് അവനോട് പറയാണ്, എന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് മര്യാദയ്ക്ക് എനിക്കിതാ, എനിക്ക് അതുണ്ടെങ്കിലേ തിരിച്ച് എന്റെ പ്ലാനറ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ, പ്ലീസ് താ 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 എന്നല്ല. നീ എന്തേ പറയുന്നേ, കമ്മ്യൂണിക്കേഷൻ ഡിവൈസോ, അതൊന്നും എന്റെ കയ്യിൽ ഇല്ല എന്ന് ഫെങ് പറയുന്നു. ആ സമയം ചായ്
ആ ഡിവൈസിനെ ഡിസ്ക്രൈബ് ചെയ്ത് ഫെങ്ങിന് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫെങ്ങിനൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം ദേഷ്യം പിടിച്ച ചായ് ഫെങ്ങിന്റെ അടുത്ത് പറയുവാണ്, നീ ഒറ്റൊരുതും കാരണം എനിക്കത് നഷ്ടപ്പെട്ടു പോയത്. നീ അന്ന് ആക്സിഡന്റ് പറ്റി അവിടെ കിടന്നപ്പോ നിന്നെ രക്ഷിക്കാൻ ഞാൻ വന്നതുകൊണ്ടാണ് അത് നഷ്ടമായത്. ഇല്ലെങ്കിൽ ഞാൻ ഈ സമയം എന്റെ വീട്ടിലെത്തിയേനെ. ഇങ്ങനൊന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യവും എനിക്ക് വരില്ലായിരുന്നു എന്ന്. അത് കേൾക്കുന്ന ഫെങ് അതിശയിക്കുന്നു, നീയാണോ എന്നെ ആക്സിഡന്റ് നടന്നപ്പോ രക്ഷിച്ചത്? നിനക്കതിനെ ഒറ്റയ്ക്ക് എങ്ങനെ സാധിച്ചു? നീ എന്താ സൂപ്പർമാൻ ആണോ എന്ന് ഫെങ് ചായോട് ചോദിക്കുമ്പോ ചായ്, ഞാൻ സൂപ്പർമാൻ അല്ല, സൂപ്പർ വുമണാ. എനിക്ക് ഒരുപാട് പവേഴ്സ് ഉണ്ട്. ആ പവേഴ്സ് കൊണ്ടാണ് ഞാൻ നിന്നെ രക്ഷിച്ചതെന്ന് പറയുന്നു. അത് കേൾക്കുന്ന ഫെങ് ചായയെ പിടിച്ചു നിർത്തിയിട്ട്, നീ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ ഞാൻ നിന്നെ എന്റെ റിസർച്ച് ലാബിലേക്ക് അയക്കാൻ പോവാ. നിന്നെ പോലെ ഒരു ഐറ്റത്തിനെ കണ്ടുപിടിച്ചതിന് എനിക്ക് എന്തായാലും ഒരുപാട് അവാർഡുകൾ കിട്ടുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുന്ന ചായ് ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ സൂപ്പർ വുമൺ ഒന്നും അല്ല, എനിക്കൊരു സൂപ്പർ പവറും ഇല്ല, ഞാൻ ഒരു സാധാരണ പെണ്ണാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുന്നു. ആ സമയത്ത് അവൾ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഭാഗ്യം എന്നെ പറ്റിയുള്ള കാര്യമൊന്നും ഈ മനുഷ്യന്റെ അടുത്ത് പറയാഞ്ഞത്, ഇല്ലെങ്കിൽ ഇപ്പൊ പണി കിട്ടിയേനെ എന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് ആ എയർപോർട്ടിൽ വെച്ച് കണ്ട ആ പെണ്ണുണ്ടല്ലോ, ജിയാങ്. അവള് ഫെങ്ങിന്റെ ഈ കമ്പനിയിൽ എത്തിയിട്ട് ഫെങ്ങിന്റെ സ്റ്റെപ്പ് മദറിന്റെ ബ്രദറായ കങ്ങിന്റെ അടുത്ത് പറയാണ്, ഫെങ്ങിനെ കാണണം, ഒരു ബ്ലൈൻഡ് ഡേറ്റിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാനാണെന്ന്. കങ്ങാണ് ഈ കമ്പനിയിലെ മാനേജർ. അതുകൊണ്ട് കങ്ങ് നേരെ ഫെങ്ങിന്റെ അടുത്ത് ചെന്ന് ഈ കാര്യം പറയുമ്പോ ഫെങ് ഇപ്പൊ കുറച്ച് ബിസി ആണെന്ന് അവളോട് പറയാൻ പറയുന്നു. ഈ കാര്യം വന്ന് കങ്ങ് ജിയാങ്ങിന്റെ അടുത്ത് പറയുമ്പോ ജിയാങ്ങിന് വളരെയധികം ദേഷ്യം വരുന്നു. അവനെ എന്റെ അടുത്ത് എത്തിക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഫെങ് അവന്റെ റിസർച്ച് ലാബോറട്ടറിയിൽ ചെല്ലുന്നതാണ്. ആക്സിഡന്റ് പറ്റി അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച സമയം ഫെങ്ങിന്റെ കയ്യിൽ ഒരു ബ്ലൂ കളർ ക്രിസ്റ്റൽ കണ്ടെത്തിയിരുന്നു. ആ ക്രിസ്റ്റൽ എന്താണെന്ന് സ്റ്റഡി ചെയ്യാനായിട്ട് ഈ ലാബിലേക്കായിരുന്നു കൊടുത്തു വിട്ടത്. ഒരു പക്ഷേ ചായ് പറയുന്ന അവളുടെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇതായിരിക്കുമോ എന്ന സംശയത്തിലാണ് ഫെങ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ക്രിസ്റ്റലിനെ പരിശോധിച്ച സയന്റിസ്റ്റ് പറയുന്നുണ്ട്, ഇതൊരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഒന്നുമല്ല, ഇതിനകത്ത് ചിപ്പും കാര്യങ്ങളും ഒന്നുമില്ല എന്നല്ല. ആ സമയത്താണ് ഫെങ്ങിനെ അവന്റെ അസിസ്റ്റന്റായ ഹാൻ വിളിക്കുന്നത്. സാർ, എത്രയും പെട്ടെന്ന് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വരണമെന്നാണ് ഹാൻ ഫെങ്ങിനോട് പറയുന്നത്. കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ഫെങ് ചെന്ന് നോക്കുമ്പോ അവിടെ ഫെങ്ങിന്റെ കാറിന്റെ ഗ്ലാസ് എല്ലാം തല്ലി പൊട്ടിച്ചിട്ട് മുന്നില് ജിയാങ് നിൽക്കുന്നു. അവള് ഫെങ് വന്ന ഉടനെ തന്നെ ആ കാറെല്ലാം റിപ്പയർ ചെയ്യാൻ ആവശ്യത്തിനുള്ള ക്യാഷ് ചെക്ക് എഴുതി കൊടുത്തിട്ട് അവന്റെ കൂടെ ഒരു സെൽഫി എടുക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ലീയാണ്. ഫെങ് പൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് ലീ വേറെ വഴിയൊന്നും ഇല്ലാതെ എക്സിബിഷന് വേണ്ടിയുള്ളത് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണ്. കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുന്നത് കൊണ്ട് അവന് ബോറടിച്ചു. അതുകൊണ്ട് ബോഡി ഗാർഡ്സിന്റെ കൈയും കാലും പിടിച്ച് അവന്റെ ഫോൺ അവൻ മേടിച്ചിട്ട് ഓൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു മെസ്സേജ് കിടക്കുന്നു, ഐ ആം ബാക്ക് എന്ന്. ആ മെസ്സേജ് അയച്ചത് മറ്റാരും ആയിരുന്നില്ല, ജിയാങ് ആയിരുന്നു. എയർപോർട്ടിൽ നിന്ന് കാറിൽ കയറി കഴിഞ്ഞ് ജിയാങ് ആർക്കോ ഐ ആം ബാക്ക് എന്ന് മെസ്സേജ് അയച്ചിരുന്നല്ലോ, അത് ലീക്കായിരുന്നു. ആ മെസ്സേജ് കണ്ട ഉടനെ ലീ ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുന്നു. ജിയാങ്ങും ലീയും പണ്ട് ലവേഴ്സ് ആയിരുന്നു, പക്ഷെ എന്തോ കാരണം കൊണ്ട് ഇവര് രണ്ടുപേരും ബ്രേക്കപ്പ് ആയി. ജിയാങ്ങിന്റെ ഓർമ്മ വീണ്ടും ഈ മെസ്സേജ് കണ്ടപ്പോൾ ലീക്ക് വന്നു. അവന് വളരെയധികം ദേഷ്യവും ഫ്രസ്ട്രേഷനും വരുന്നു. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റീസിനെ എല്ലാം അടിച്ചിട്ടിട്ട് ലീ അവിടെ നിന്ന് വെളിയിലേക്ക് ഓടുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഫെങ്ങും ഫെങ്ങിന്റെ അച്ഛനും രണ്ടാനമ്മയും തമ്മിലുള്ള ചെറിയൊരു കോൺവെർസേഷൻ ആണ്. അച്ഛൻ ഫെങ്ങിനോട് പറയുന്നുണ്ട്, ഇപ്പൊ നടക്കുന്ന എക്സിബിഷന്റെ ഫുൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് നീയാണ്, അതിന്റെ കാര്യങ്ങളെല്ലാം നീ ഹാൻഡിൽ ചെയ്തോണം, ചുമ്മാ എന്നെ അതിലൊന്നും ബോദർ ചെയ്യിക്കരുതെന്ന്. ഇത്രയും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് പോവാണ്. അത് കേൾക്കുന്ന രണ്ടാനമ്മ ഫെങ്ങിനോട് പറയുന്നുണ്ട്, എന്റെ മകനെ ഈ പടം വരയിലോട്ട് തളച്ചിട്ടിട്ട് നീ സ്വത്തെല്ലാം അടിച്ചു മാറ്റാന്ന് വിചാരിക്കേണ്ട, നീ കാരണമാണ് നിന്റെ അമ്മ മരിച്ചതെന്ന അച്ഛൻ ഇപ്പോഴും കരുതിയിരിക്കുന്നത്, അതുകൊണ്ട് നിനക്കായിട്ട് എല്ലാ സ്വത്തും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന്. അത് കേൾക്കുന്ന ഫെങ് വിട്ടുകൊടുക്കുവോ? ഫെങ്ങും പറയുന്നുണ്ട്, എന്നെ പറ്റി അച്ഛനുള്ള ആ ധാരണ പോലെ തന്നെയാണ് നിങ്ങളെ പറ്റിയും അച്ഛനുള്ളത്. നിങ്ങൾ എത്രയൊക്കെ രണ്ടാനമ്മ ചമഞ്ഞാലും എന്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ അച്ഛന്റെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമെന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് ചായ് അവൾ ജോലി ചെയ്യുന്ന ആ റെസ്റ്റോറന്റിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ അവൾ വളരെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ ആ റെസ്റ്റോറന്റിന്റെ ഓണറായ ലേഡി അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? നീ വേറെ ഏതോ പ്ലാനറ്റിൽ നിന്ന് വന്നതാന്നല്ലേ പറഞ്ഞത്? അവിടേക്ക് നിനക്ക് തിരിച്ചു പോവാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും, എങ്കിലും അതുവരെ നിനക്ക് ഈ ഭൂമിയിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി ആലോചിച്ച് മനസ്സിനെ സന്തോഷമാക്കി വെക്കാൻ. അവൾ അങ്ങനെ ആലോചിക്കുമ്പോൾ അവൾക്ക് മനസ്സിൽ ആദ്യം എത്തുന്ന മുഖം ലീയുടെയാണ്. ലീയുമായി അവൾ ചെലവഴിച്ച സമയമൊക്കെ ഓർത്ത് അവള് സന്തോഷിച്ചിരിക്കുമ്പോൾ തന്നെ അവിടേക്ക് ലീ വരുന്നു. ലീയെ കാണുമ്പോഴേ ചായ്ക്ക് മനസ്സിലാവുന്നുണ്ട് അവന്റെ ഉള്ളിൽ എന്തോ വിഷമം തട്ടിയിട്ടുണ്ടെന്ന്. അവൾ അവനെ സന്തോഷിപ്പിക്കാനായി ഓരോ തമാശകളൊക്കെ പറയുന്നു. അങ്ങനെ അവന്റെ കൂടെ ഇരുന്ന് അവള് ഭക്ഷണം കഴിക്കുന്നു. ലീ കുറച്ച് ഡ്രിങ്ക്സ് കൂടുതൽ കുടിക്കുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ മുന്നിലിരിക്കുന്ന ചായയെ കാണുമ്പോൾ അവന് ജിയാങ്ങിനെ പോലെയാണ് തോന്നുന്നത്.
വന്നത്. അവൻ ചായയുടെ കൈ പിടിച്ച് വലച്ചിട്ട് ജിയാങ് നീ എന്നെ ഇനി വിട്ടു പോവരുത്, എനിക്ക് നിന്നെ വേണമെന്നെല്ലാം പറയുകയാണ്. അങ്ങനെ ലീ ചായയുടെ കൈ പിടിച്ച് വലിക്കുന്ന സമയം ടെമ്പറേച്ചർ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ചായയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗ്ലൗസ് ഊരിപ്പോവുകയും അവൾക്ക് ശരീരമെല്ലാം കിടുങ്ങി വിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയില് ലീ വീട്ടിൽ നിന്ന് ചാടിപ്പോയ കാര്യം ഫെങ് അറിഞ്ഞിരുന്നു. അവൻ ലീ പോവാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തിലും തപ്പുന്നു, പക്ഷെ അവിടെ എങ്ങും ലീ ഇല്ല. അതുകൊണ്ട് ലാസ്റ്റ് ആയിട്ട് ചായ ജോലി ചെയ്യുന്ന ആ റെസ്റ്റോറന്റിലേക്ക് എത്തി നോക്കുമ്പോ അവിടെ ഉള്ള ഡ്രിങ്ക്സ് എല്ലാം കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ലീയെ കാണുന്നു. ലീയെ വന്ന് പൊക്കിക്കൊണ്ട് പോകാനായിട്ട് ബോഡി ഗാർഡ്സിനെ വിളിച്ച് അറേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റോർ റൂമിൽ നിന്ന് ചെറിയ സൗണ്ട് കേൾക്കുന്നത്. അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ അവിടെ വെച്ചിരുന്ന സാധനങ്ങളുടെ ഇടയിൽ കിടുങ്ങി വിറച്ചിരിക്കുന്ന ചായയാണ് ഫെങ് കാണുന്നത്. ചായയുടെ അടുത്തേക്ക് ഫെങ് ചെന്ന് അവളെ തൊട്ട് നോക്കുമ്പോ അവളുടെ ദേഹം ജില്ലെന്ന് തണുത്തിരിക്കുകയാണ്. അവൻ ഉടനെ ചായയെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം നീ വാന്ന് പറഞ്ഞു അവൻ ചായ എടുക്കാൻ ശ്രമിക്കുമ്പോ ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഫെങ്ങിനെ കെട്ടിപ്പിടിക്കുന്നു. ആ സമയത്താണ് അവൾക്ക് മനസ്സിലാവുന്നത് ഇത്രയും നേരം അവൾക്ക് കിടുങ്ങി വിറയ്ക്കുമായിരുന്നു എങ്കിലും ഫെങ്ങിനെ കെട്ടിപ്പിടിച്ച ആ സെക്കൻഡ് മുതൽ അവളുടെ ദേഹത്തിന് നല്ല സുഖം തോന്നുന്നുണ്ടെന്ന്. അവൾ അങ്ങനെ തന്നെ ഫെങ്ങിനെ കെട്ടിപ്പിടിച്ചോണ്ട് അവന്റെ മുഖം ഒന്ന് കാണാനായിട്ട് ഇവളുടെ മുഖം ഉയർത്തുന്ന സമയം ഇവളുടെ മുഖത്തേക്ക് നോക്കാനായിട്ട് ഫെങ് അവന്റെ മുഖം താക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും അറിയാതെ തന്നെ കിസ് ചെയ്യുന്നു. മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ചായയും ഫെങ്ങും ഒരു കിസ് അടിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള എപ്പിസോഡ്സ് മിസ് ചെയ്യാതെ കാണാനായി ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിക്കോ. കൂടാതെ നല്ല നല്ല കിടിലൻ മൂവി എക്സ്പ്ലനേഷൻസ് കാണാനായി മൂവി മാനിയ എന്ന നമ്മുടെ മറ്റൊരു ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടാതെ ബെല്ലൈക്കനും എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.